നമസ്തേ, എല്ലാ ശ്രീനാരായണീയർക്കും ഗുരുപ്രസാദം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പ്രിയമൊരു ജാതീതൻ പ്രിയം ത്വദീയ പ്രിയമപരപ്രിയമെന്നനേകമായി പ്രിയ വിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയമപരപ്രിയമെന്നറിഞ്ഞിടേണം. പ്രിയമപരൻ്റെയതൻ പ്രിയം സ്വകീയ പ്രിയമപരപ്രിയമിപ്രകാരമാകും. നയമതിനാലെ നരന്നു നന്മ നൽകും ക്രിയയപരപ്രിയ ഹേതുവായി വരേണം. അപരനു വേണ്ടിയ ഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണനതോ മുഖനായി കിടന്നു ചെയ്യും അപജയ കർമ്മം അവനു വേണ്ടി മാത്രം. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനീലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കും നവയപരന്നു സുഖത്തിനായി വരേണം. ഒരുവനു നല്ലതുമന്യ നല്ലലും ചേർപ്പൊരു തൊഴിലാത്മവിരോധിയോർത്തിടേണം. പരനു പരം പരിതാപമേകിടുന്നോരെരി നരകാബ്ദിയിൽ വീണെരിഞ്ഞിടുന്നു. അവയവമൊക്കെയമർത്തിയാണിയായി നിന്നവയവിയാവിയാവരിച്ചിടുന്നു. അവനിവനെന്നതിനാലവൻ നിനയ്ക്കുന്നവശതയാമ വിവേകമൊന്നിനാലേ. ഇരുളിലിരുന്നറിയുന്നതാകുമാത്മാ അറിവതു താനഥ നാമരൂപമായും കരണമൊടിന്ദ്രിയ കർത്തൃകർമ്മമായും വരുവതു കാൺക മഹേന്ദ്രജാലമെല്ലാം. അടിമുടിയറ്റടി തൊട്ടു മൗലിയന്തം സ്ഫുടമറിയുന്നതു തുര്യബോധമാകും. ജഡമറിവീലതു ചിന്ത ചെയ്തു ചൊല്ലുന്നിടയിലിരുന്നറിവല്ലറിഞ്ഞിടേണം. മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജനു മറ്റൊരു വേല ചെയ്തിടേണ്ട. വനമലർ കൊയ്തുമതല്ലയാകിൽ മായ മനുവുരു വിട്ടുമിരിക്കിൽ മായ മാറും. ജഡമറിവീലറിവിന്നു ചിന്തയില്ലോ തിടുകയുമില്ലറിവെന്നറിഞ്ഞു സർവം. വിടുകിലവൻ വിശദാന്തരംഗനായി മേലുടലിലമർന്നുഴലുന്നതില്ല നൂനം. നന്ദി.